അലൻ താഹ വിഷയത്തിൽ യു ഡി എഫ് ഇടപെടുമെന്ന് എം കെ മുനീർ എം എൽ എ. ഇക്കാര്യത്തിൽ മുന്നണിയിലെ എല്ലാവരുമായി കൂടിയാലോചിച്ച ശേഷം തീരുമാനമെടുക്കും. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രണ്ട് വിദ്യാർത്ഥികളുടെയും വീട് നാളെ സന്ദർശിക്കും. വിദ്യാർത്ഥികൾക്കെതിരെ യു എ പി എ ചുമത്താൻ കാരണമെന്തെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും എം കെ മുനീർ പറഞ്ഞു. താഹയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മുനീർ. നാളെ പ്രതിപക്ഷ നേതാവും കൂടി വന്ന് അദ്ദേഹം നാളെ ഉപവാസ പന്തൽ വരുന്നുണ്ട്. അവിടെ വന്ന് ഈ കൂടിയാലോചന നടത്തി മറ്റ് പാർട്ടി നേതാക്കൾ കൂടി ഉണ്ടല്ലോ. കോൺഗ്രസ് പാർട്ടിയുണ്ട്, മുസ്ലിം ലീഗ് പാർട്ടിയുണ്ട്, ഘടകകക്ഷികളുണ്ട്. അവരോടൊക്കെ ആലോചിച്ചിട്ട് നമ്മൾ എങ്ങനെ നീങ്ങണമെന്നുള്ള തീരുമാനിക്കുന്നു. വിശദാംശങ്ങൾ കോഴിക്കോട് നിന്ന് ഷഹദ് റഹ്മാൻ നൽകും. ഷഹദ്, അല്പസമയം മുൻപാണ് പ്രതിപക്ഷ ഉപനേതാവ് ഇപ്പോൾ അലന്റെ വീട് സന്ദർശിച്ചിരിക്കുന്നത്. യു ഡി എഫ് ഈ വിഷയം ഏറ്റെടുക്കുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങളൊക്കെ നടത്തിയിരുന്നല്ലോ. തീർച്ചയായും നിമ്മി, ഹർഷൻ, അല്പസമയം മുൻപാണ് പ്രതിപക്ഷ ഉപനേതാവ് ഡോക്ടർ എം കെ മുനീർ അലന്റെയും താഹയുടെയും വീട് സന്ദർശിച്ചത്. ആദ്യം അലന്റെ വീട് സന്ദർശിക്കുകയും തുടർന്ന് താഹയുടെ വീട്ടിൽ എത്തുകയുമായിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് എം കെ മുനീർ മാധ്യമങ്ങളുമായി ഇപ്പോൾ അല്പം മുമ്പ് നമ്മൾ കാണിച്ച ഈ ബൈറ്റിൽ പറയുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അതായത് യു ഡി എഫ് ഇത് ഏറ്റെടുക്കുകയാണ്, മുന്നണിയുമായി കൂടിയാലോചിച്ച് ഈ ഒരു വിഷയത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. അടുത്ത ദിവസം ചേർന്ന യു ഡി എഫ് യോഗത്തിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുമെന്നും ഡോക്ടർ എം കെ മുനീർ പറയുകയും ചെയ്തു. നാളെ പ്രതിപക്ഷ നേതാവ് എം കെ മുനീറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഉപവാസം നടക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നാളെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കോഴിക്കോട് ജില്ലയിലെത്തും. അതുകൊണ്ട് തന്നെ രാവിലെ 8 മണിയോടുകൂടി അലൻ്റെയും താഹയുടെയും 8 മണിക്ക് ആദ്യം അലൻ്റെ വീട്ടിൽ സന്ദർശിക്കും. അതിനുശേഷം 8:30 താഹയുടെ വീട്ടിലും സന്ദർശനം നടത്തും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. തുടക്കം മുതലേ യു ഡി എഫ് ഈ ഒരു വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് സർക്കാരിനെതിരായിരുന്നു. കാരണം ആദ്യഘട്ടത്തിൽ സർക്കാരിൽ തന്നെ ഒരു ഭിന്നഭിപ്രായം ഉണ്ടായിരുന്നു. കാരണം സി പി എമ്മിനുള്ളിൽ തന്നെ ഈ ഒരു വിഷയത്തിൽ ഭിന്നഭിപ്രായമുണ്ടായിരുന്നു, ഇരുവരും മാവോയിസ്റ്റുകളല്ല എന്ന്. എന്നാൽ പിന്നീട് ഈ ഒരു നിലപാടിൽ മാറ്റം വരികയുമുണ്ടായി. കാരണം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവർ മാവോയിസ്റ്റുകളാണെന്നും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇവരെ പിടിച്ചുകൊണ്ടു പോയത് അല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. നമുക്കറിയാം ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം കെ എൽ എഫിൻ്റെ വേദിയിൽ പി ജയരാജൻ നടത്തിയ ഒരു പ്രസ്താവന, അതിനെതിരെ അലൻ്റെ അമ്മ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതായത് അലൻ്റെ രാഷ്ട്രീയം പി ജയരാജൻ പഠിപ്പിക്കേണ്ട എന്നതടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അലൻ്റെ അമ്മ പറയുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലമെങ്കിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇത്രയും കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് പെട്ടെന്ന് ഇന്ന് അപ്രതീക്ഷിതമായി ഡോക്ടർ എം കെ മുനീറിൻ്റെ വീടിൽ രണ്ടുപേരുടെയും വീടുകളിലേക്കുള്ള സന്ദർശനം. മാത്രമല്ല നാളെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഇവരുടെ വീടുകൾ സന്ദർശിക്കാനെത്തുന്നത്. അല്പം മുമ്പ് നമ്മൾ ഈ ഒരു വിഷയത്തിൽ, അതായത് ഇത്രയും ദിവസം എന്തുകൊണ്ട് അലൻ്റെയും താഹയുടെയും വീട്ടിൽ സന്ദർശിക്കുകയോ ഇത് സംബന്ധിച്ച് ഇവരുടെ കുടുംബങ്ങളുമായി കൂടി ആലോചിക്കുകയോ ചെയ്യാത്തതിരുന്നത് എന്ന ചോദ്യത്തിന് എം കെ മുനീർ പറഞ്ഞ മറുപടി ഇതായിരുന്നു. അതായത് ഈ ഒരു വിഷയത്തിൽ അവർ കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം, പക്ഷേ കഴിഞ്ഞ ദിവസം കോടതിയിൽ, അതായത് NIA കോടതിയിൽ ഇവരെ ഹാജരാക്കിയ സമയത്ത് ഇവർ രണ്ടുപേരും നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. അതായത് മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചു. മുഖ്യമന്ത്രിയുടെ കയ്യിൽ തങ്ങൾ മാവോയിസ്റ്റുകളാണ് എന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളുണ്ടെങ്കിൽ അദ്ദേഹം ഹാജരാക്കണം, അല്ലാത്ത പക്ഷം തങ്ങൾ മാവോയിസ്റ്റുകളല്ല, ഞങ്ങൾ CPM പ്രവർത്തകരാണ് എന്ന് ഇരുവരും പറയുകയും ചെയ്തു. ഈ പ്രസ്താവനയാണ് ഈ ഒരു ഘട്ടത്തിൽ ഇവരുടെ പുനർചിന്തനത്തിന് കാരണമായത് എന്നാണ് എം കെ മുനീർ പറഞ്ഞിട്ടുള്ളത്. കാരണം വളരെ കോൺഫിഡൻ്റ് ആയി, വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് മുഖ്യമന്ത്രിയെ ഇരുവരും വെല്ലുവിളിച്ചത്. ഈ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു വിഷയത്തിൽ ഏതെല്ലോ പലതരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ടെന്നും ഇരുവരെയും മാവോയിസ്റ്റുകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ എം കെ മുനീർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നാളെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല രാവിലെ 8 മണിയോടുകൂടി അലൻ്റെയും താഹയുടെയും വീട്ടിൽ സന്ദർശനം നടത്തും. യു ഡി എഫ് ഈ വിഷയം ഏറ്റെടുക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ ഉപനേതാവ് എം കെ മുനീർ വ്യക്തമാക്കുകയും ചെയ്തത്. ഹർഷൻ അന്നിമി. ശരി ഷഹദ്, ഏതായാലും അല്പസമയം മുൻപായിരുന്നു സന്ദർശനം. ഇനി നാളെ പ്രതിപക്ഷ നേതാവ് രണ്ടുപേരുടെയും വീട് സന്ദർശിക്കുന്നുണ്ട് എന്നുള്ളതാണ്.